എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ടെസ്റ്റി കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഷേക്ക് റെസിപ്പിയാണ്. നമ്മൾ സാധാരണ ഷേക്ക് എന്നൊക്കെ പറയുന്നത് ഓവറായിട്ട് പഞ്ചസാര, അതുപോലെ ചില ഷേക്കുകളിൽ ക്രീമുകൾ, ഐസ്ക്രീം അങ്ങനെയൊക്കെയുള്ള അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നാൽ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റാഗി വെച്ചുകൊണ്ടുള്ള ഷേക്കാണ്. ഈ ഷേക്കിലാണെങ്കിൽ ഞാൻ പഞ്ചസാര ചേർക്കണില്ല, അതിന് പകരമായിട്ട് ഞാൻ ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ റാഗി അങ്ങനെയുള്ള തവിടുള്ള ധാന്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിച്ചോളും. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ തയ്യാറാക്കണേ എന്നുള്ളത്. ആദ്യം തന്നെ ഷേക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ റാഗിപ്പൊടി ഒന്ന് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 3 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു 1/2 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. പാല് കുറച്ച് കൂടിയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കട്ട കെട്ടാതെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് വേണം ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കാനായിട്ട്. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ അത് അവിടെ കട്ട പിടിച്ചിരിക്കും. അതുമാത്രമല്ല, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങോട്ട് കുറുകി വരുന്നേ ഉള്ളൂ, അതിൻ്റെ അകമൊക്കെ വേവാത്ത മട്ടനിരിക്കും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ടിത് ഈ ഒരു പരുവത്തിനാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടി വയ്ക്കുക. നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ അതൊരു മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ റാഗീനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് ഒരുപാട് ഫൈബർ കിട്ടണ നല്ലൊരു ധാന്യമാണ് റാഗി. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇത്രയും റാഗിക്ക് 1/2 ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തണുത്ത പാലാണ്, അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ പഴം ചേർത്ത് കൊടുക്കുമ്പോൾ ഷേക്കിന് നല്ലൊരു കൊഴുപ്പുണ്ടാവും, നല്ലൊരു കട്ടി ഉണ്ടാവും, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. പക്ഷേ ഒരുപാട് പഴമൊന്നും നമ്മൾ ചേർക്കരുത്, 1 or 2 അതിൽ കൂടുതൽ ചേർക്കരുത്. അങ്ങനെ ചേർക്കുമ്പോൾ പഴത്തിൻ്റെ ആ ഒരു കുത്തൽ മാത്രമേ ആ ഷേക്കിന് ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഈന്തപ്പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ കറുത്ത ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഈന്തപ്പഴം, മുന്തിരി. അതുപോലെ വേണമെങ്കിൽ നമുക്ക് നട്ട്സും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നട്ട്സ് എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് പഞ്ചസാരക്ക് പകരമായിട്ട് ഞാൻ ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1/2 കപ്പ് ശർക്കരപ്പാനി ഉണ്ട്. അത് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ശർക്കരയാണ് ഒഴിച്ചത് എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ റാഗി കൊണ്ടുള്ള ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ 2 ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. 2 ഗ്ലാസ് അല്ല, 3 ഗ്ലാസ്. ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ 3 ഗ്ലാസ് ഉണ്ടാവും കേട്ടോ ഷേക്ക്. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കി കൊടുക്കാറ്. സാധാരണ തവിടുള്ള സാധനങ്ങളൊക്കെ കുറുക്കി കൊടുത്താലൊന്നും അവർ കഴിക്കാറില്ല, അവർക്ക് ഇഷ്ടമല്ല. പക്ഷേ ഈ ഒരു രീതിയിലൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റിയാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. നമ്മൾ സാധാരണ ഡ്രൈ ഫ്രൂട്ട് ഷേക്കൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റൊക്കെയാണ് ഇതിന്. നമ്മൾ റാഗിയുടെ ഒരു ചൊവയും ഈ ഒരു ഷേക്കിന് ഉണ്ടാവില്ല. റാഗി ആണെന്ന് നമ്മൾ ആരെങ്കിലൊക്കെ വന്ന് അവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല ഇതെന്ത് ഷേക്കാണെന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് നിങ്ങൾ ആരും മൈൻഡ് ചെയ്യാതെ പോകരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.